back to my channel, Fain Maths Classes. அப்போ இன்னைக்கு கிளாஸ்ல நம்ம படிக்க போகுது மென்சுரேஷன் சாப்டர் எக்ஸசைஸ் 11.3 ல क्वेश्चन நம்பர் 2 ആണ് இன்னைக்கு கிளாஸ்ல நம்ம டிஸ்கஸ் ചെയ്യാൻ போகுது. ஓகே. அப்போ இந்த சேனல் காணனவோ சப்ஸ்கிரைப் ചെയ്യാൻ மறந்து போகிறது. அதே போல वीडियोस ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാനായിട്ട് മറന്നുവരുത്. മടിയൊന്നും കാണിക്കരുത് ട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോഴേ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്തേക്കണം. ഓക്കേ. അതേപോലെ തന്നെ कमेंट मरनपुर बेल इनब अब नमुक इन क्लास क्वस्टन नोक ओके अब इन क्लास ना फस्ट क्वस्टन इधर ए टैप ए सूटकेस विद मेजर्स 80 सेंटीमीटर इंटू 48 सेंटीमीटर इंटू 24 सेंटीमीटर इज टू बी कवर्ड विद अ टार्पोलिन क्लॉथ अदायद और सूट केस क्याल पर आ सूट के मेजरमेंट नमक तुम्हें अब अरे टार्पोलिन क्लॉथ वे कवर क्यों पर नाम चोदी हाउ मेनी मीटर्स ऑफ टार्पोलिन ऑफ विड्थ 96 सेंटीमीटर इज रिक्वायर्ड टू कवर 100 सच सूट केसेस अदायद 96 सेंटीमीटर विड्थ और टार्पोलिन क्लॉथ अब एत्रत्तोलम नीलम टार्पोलिन क्लॉथ नूर सूट कवर वेटियो एवस्टन पर इत्रु नाम कंपिड़ा आ टार्पोलिन क्लॉथि लेंत नाम कंपिड़ा अल ना चोच्चे विट नमुकवर तुम्हें 96 सेंटीमीटर तब एत्र नीलम क्लॉथ 100 सूट केसेस कवर वेल सूट केस अंटे मेजरमेंट 80 सेंटीमीटर इंटू 48 इंटू 24 सेंटीमीटर मेजरमेंट 100 सूट केसेस कवर वेट वे चोदी अब नामेम इवे कंपिड़ा एनेल अवड़ी आलोचराटो सिस्टन जस्ट मनसा वाले ईसी आटो फस्ट नमु क्वस्टन का याद विध ऐडिये का सूट केस कवरण एत्र नीलम क्लॉत वे चोदी अयोड़ा इतने इतल चिंतीणेव इत फस्ट ऑफ ऑल नमुक तक आ मेजरमेंट नोक सूट केसी ओके अद 80 सेंटीमीटर इंटू 48 इंटू 24 दैट मीन्स आ सूटकेस लेंत ब्रेड्त हाइट लेंत ब्रेड्त हाइट अदर क्यूबॉइड बॉक्स क्यूबॉइड शेप सूटकेस क्यूबॉइड शेप नमुक लेंत ब्रेड्त हाइट वेट वेद ओके अब अब नमुक मनस अदर क्यूबॉइड शेप नमुक मनस इन एंपिटा ओके क्यूबॉइड शेप अब अंदर नाम कंपिड़ा अदाय कई क्लास पर ना मैच बॉक्स क्यूबॉइड शेप ओके अब इन सूट केस विचारो ओके अब नमक वे सूट केसें नमक टार्पोलिन क्लॉथ कवर अल और तुणिको नमक कवर दैट मीन्स नमुक अवे वे फुलाइट नमुक कवर दैट मीन्स इन कंप्लीट एरिया नमुक वेम कंप्लीट एरिया टोटल सर्फस एरिया अदान नाम कंपिड़े कारण क्यूबॉइड शेप सूट केस मनसो अब इतर क्यूबॉइड शेप आो जस्ट विचार सूट केस ओके अब ई एरिया आइडिया अलो अदल इवे ऐरिया अब इूल कंप्लीट नमुक फुल ऐरिया अटू कम नोत मूड़ब इत कंप्लीट मूड़ेंद अब इन मत ऐरिया नमुक वे मत ऐरिया टोटल सर्फेस एरिया अब नाम कंपिड़ा नमुक फस्टे और सूट केसी टोटल सर्फेस एरिया कंपिड़ा नूर नमुक कवर फस्टे नमुक कंपिड़ा ओर कंपिड़ा ओके इीटो या टोटल सर्फेस एरिया मनस या पढ़िपी और क्यूबॉइड टोटल सर्फेस एरिया कंपिड़ान फॉर्मुला ओर्मो
total surface area is equal to 2 into പിന്നെ എങ്ങനെയായിരുന്നു ഒരു ഈസി വേ പറഞ്ഞു തന്നിരുന്നു ഓർമ്മ വെക്കാനായിട്ട് l ലെങ്തും ബ്രെഡ്തും ഹൈറ്റും ഉണ്ട് അപ്പോൾ നമ്മുടെ ഈസി വേ എന്തായിരുന്നു ദേ ഇത് രണ്ടും കൂടി ഫസ്റ്റ് ലേ അല്ലേ lb plus അടുത്ത എന്തായിരുന്നു ദേ ഈ b യും h ഉം കൂടി അപ്പോൾ bh plus പിന്നെ എന്തായിരുന്നു h ൽ നിന്ന് തിരിച്ച് l ലോട്ട് അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം hl കണ്ടോ നമ്മുടെ ഫോർമുല ആയി എത്ര ഈസി ആയിട്ടാണ് നമ്മൾ പഠിച്ചു വെച്ചത് അല്ലേ 2 into lb plus bh plus hl അപ്പോൾ ടോട്ടൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ് 2 into lb plus bh plus hl മറന്നു പോവരുത് ട്ടോ അപ്പോൾ ഇനി നമുക്ക് ചെയ്യാം is equal to ഇനി നമുക്ക് ആദ്യമേ ലെങ്ത്തും ബ്രെഡ്ത്തും ഒക്കെ ഒന്ന് എടുത്ത് എഴുതാം ലെങ്ത് എത്രയാണ് 80 സെന്റിമീറ്റർ then breadth എത്രയാണ് 48 സെന്റിമീറ്റർ then height is 24 സെന്റിമീറ്റർ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ 2 into l എത്രയാണ് 80 into lb എന്ന് വെച്ചാൽ എന്താണ് l into b ആണ് നമ്മൾ lb എന്ന് എടുക്കുന്നത് ഓക്കേ അപ്പോൾ 80 into breadth എത്രയാണ് 48 plus അടുത്തത് breadth 48 then 48 into height എത്രയാണ് 24 plus 24 into l എത്രയാണ് 80 ഓക്കേ ഇനി ഇതൊക്കെ അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കറക്റ്റ് ചെയ്ത് നമ്മൾ അങ്ങ് എഴുതിയാൽ മതി അല്ലേ is equal to 2 into ഇതിപ്പോ ടോട്ടൽ സർഫസ് ഏരിയ ഞാൻ കണ്ടുപിടിക്കുന്നത് എത്ര സ്യൂട്ട് കേസിന്റെ ആണ് ഒരു ഒറ്റ സ്യൂട്ട് കേസിന്റെ ആണ് ട്ടോ അത് നമുക്കൊന്ന് എഴുതാം അതാണ് നല്ലത് ഇല്ലെങ്കിൽ പിന്നെ കൺഫ്യൂഷൻ വരും ടോട്ടൽ സർഫസ് ഏരിയ ഓഫ് 1 സ്യൂട്ട് കേസ് അങ്ങനെ എഴുതിയിട്ട് തന്നെ ചെയ്താൽ മതി ട്ടോ ഞാൻ എന്താ എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ ടോട്ടൽ സർഫസ് ഏരിയ ഓഫ് 1 സ്യൂട്ട് കേസ് കാരണം ഒരു സ്യൂട്ട് കേസിന്റെ മൊത്തം ആ ടോട്ടൽ സർഫസ് ഏരിയ നമുക്ക് അറിയണ്ടേ എന്നാലല്ലേ അതിന് എത്ര ക്ലോത്ത് വേണമെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഓക്കെ അപ്പോൾ 2 ഇൻറ്റു ദെൻ 8 ഇൻറ്റു 48 അപ്പൊ 3840 പ്ലസ് അടുത്തത് എന്താ 48 ഇൻറ്റു 24 നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം 48 ഇൻറ്റു 24 8 ഫോർ സാർ 32 3 4 ഫോർ സാർ 16 19 8 ടു സാർ 16 1 ദെൻ 4 ടു സാർ 8 9 2 15 1 11 അപ്പൊ നമുക്ക് എത്ര കിട്ടിയത് 1152 പ്ലസ് അടുത്ത എന്താണ് 24 into 8, 8 fours are 32, 3, 8 is a 16, 192. So, we have another 192. But a 0 and a 0 added. Okay. In the end, we add it. Add it. 2 into, then 3, 8, 4, 0, 1, 1, 5, 2, 1, 9, 2, 0. Then 2. Okay, 5 plus 4, 9, 10, 11, 1, 8, 9, 10, 19, 1, 3, 4, 5, 6. Abam ka 6, 9, 1, 2 na iti. Ini adi te indi yanam 6,912 namada 2 mudi tamil namada indi yanam multiply jayana ye. Abam adi amukka chiyya. 6, 9, 1, 2 into 2. 2, 2 is a 4, 2, 1 is a 2, 18, 1. 13 അപ്പോൾ നമുക്ക് എത്ര കിട്ടിയത് 13,824 സെന്റിമീറ്റർ സ്ക്വയർ ഇതെന്ന് പറയുന്നത് എന്താണ് ഒരു സ്യൂട്ട് കേസിന്റെ ടോട്ടൽ സർഫസ് ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചത് ഓക്കെ എത്ര കിട്ടിയത് 13,824 സെന്റിമീറ്റർ സ്ക്വയർ അപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലായി ഇപ്പോൾ ഇത് സ്യൂട്ട് കേസ് ആണെന്ന് ഞാൻ വിചാരിക്കാൻ പറഞ്ഞേ അപ്പോൾ ഇതിൻ്റെ ഏരിയ നമുക്ക് കിട്ടി എത്ര കിട്ടിയത് 13,824 സെൻറ്റിമീറ്റർ സ്ക്വയർ അപ്പോഴേ ഇതിന് ഞാനൊരു ക്ലോത്ത് ഉണ്ട് ഈ ടാർപോളിംഗ് ക്ലോത്ത് ഉണ്ട് കവർ ചെയ്തു എന്നങ്ങ് വെച്ചോ ആ ക്ലോത്തിൻ്റെ ഏരിയ എന്ത് തന്നെ എന്ത് എന്തിന് ഈക്വൽ ആയിരിക്കും ഏ ഇതിന് ഈക്വൽ ആയിരിക്കത്തില്ലേ കാരണം എന്താ ഇതിൻ്റെ ഫുൾ ഏരിയ അത്രയുവ അപ്പോൾ ഏരിയുള്ള ടാർപോളിൻ തന്നെ വേണ്ടേ ഇത് കവർ ചെയ്യാൻ നമുക്ക് വേണ്ടുള്ളത് സോ നമുക്ക് എന്തെന്ന് പറയാം ആ ടാർപോളിൻ ക്ലോത്തിൻ്റെ ഏരിയയും നമ്മുടെ സ്യൂട്ട് കേസിൻ്റെ ഏരിയയും ഈക്വൽ ആണെന്ന് നമുക്ക് പറഞ്ഞൂടെ എങ്ങനെയാണ് അത് ഈക്വൽ ആയെന്ന് മനസ്സിലായല്ലോ എൻ്റെ മക്കൾസിന് അതായത് ഇത് നമ്മുടെ സ്യൂട്ട് കേസ് ഇതിന് നമ്മൾ ഈ സ്യൂട്ട് കേസിൻ്റെ ഏരിയ ആണ് ഈ പറഞ്ഞ 13,824 സെൻറ്റിമീറ്റർ സ്ക്വയർ അപ്പോൾ അത്രയും സ്പേസുള്ള ഒരു സ്യൂട്ട് കേസിനെ നമ്മൾ ഒരു ടാർപോളിൻ ക്ലോത്ത് കൊണ്ട് മൊത്തത്തോടുകൂടി ഇങ്ങനെ മൂടുമ്പോൾ അതിൻ്റെ ഏരിയയും
ഇതും ഒന്നു തന്നെയല്ലേ വരുത്തുള്ളൂ, വേറെ വരുമോ? കാരണം ഇത് മൊത്തത്തിൽ മൂടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ക്ലോത്ത് എടുത്ത് കൊണ്ടുവന്നിട്ട് മൂടാൻ പറ്റുമോ? ഇല്ല, ഇത്രയും തന്നെ ഏരിയ ഉള്ള ഒരു ക്ലോത്ത് കൊണ്ടുവന്നിട്ടല്ലേ നമുക്ക് ഇത് മൂടാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ മനസ്സിലായി നമുക്ക്? രണ്ടിന്റെയും ഏരിയ ഈക്വൽ ആണെന്ന്. അപ്പൊ അതൊന്നും നമുക്ക് എടുത്ത് എഴുതാം. അപ്പൊ നമുക്ക് എഴുതാം area of cloth is equal to ഏതിന് equal ആണ്? നമ്മുടെ ഈ ഏരിയയ്ക്ക് equal ആണ് അല്ലേ. അപ്പൊ നമുക്ക് ആ ഏരിയ ഇവിടെ എടുത്ത് എഴുതാം. കണ്ടോ എങ്ങനെയാ കിട്ടിയെന്നുള്ളത്? എന്റെ മക്കൾസിന് മനസ്സിലായല്ലോ. ഞാൻ ഒരൊറ്റ സ്യൂട്ട് കേസിന്റെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സ്യൂട്ട് കേസിന്റെ ടോട്ടൽ സർഫസ് ഏരിയ ആയിരുന്നു നമ്മൾ ഈ കണ്ടുപിടിച്ചത്. അപ്പൊ ഇതിന് നമ്മൾ കവർ ചെയ്യാനായിട്ട് ഒരു ക്ലോത്ത് യൂസ് ചെയ്യുമ്പോൾ ഇതേ ഏരിയ തന്നെ ആയിരിക്കില്ല ആ ക്ലോത്തിന്, എന്നാലേ ഇത് ഫുൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ടും ഈക്വൽ ആണ് അല്ലെ, അതാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കണ്ടോ, ആ ഒരു സ്യൂട്ട് കേസിന്റെ ടോട്ടൽ സർഫസ് ഏരിയ ആയും അതിനെ കവർ ചെയ്യുന്ന ആ ക്ലോത്തിന്റെ ഏരിയ ആയും ഈക്വൽ ആണ് എന്നാണ് ഞാൻ ഈ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ടീന്റെ മക്കൾസിന് ഓക്കെ. ഇനി നമ്മുടെ ക്ലോത്തിന്റെ കാര്യം, നമ്മുടെ ക്വസ്റ്റ്യനിൽ എന്താ തന്നിരുന്നത്? 96 സെന്റിമീറ്റർ വിത്ത് ഉണ്ടെന്ന് അതിനകത്ത് പറഞ്ഞിരുന്നു അല്ലെ. വിത്ത് മീൻസ് എന്താണ്? വീതി, അതായത് ബ്രെഡ്ത്. അപ്പൊ നമുക്ക് ബ്രെഡ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ആ ക്ലോത്ത് ഒരു റെക്റ്റാംഗിൾ ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫോർമുല എന്തായിരിക്കും ഏരിയ കണ്ടുപിടിക്കാനുള്ളത്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത് അല്ലെ. എത്ര നീളമുള്ള തുണി വേണമെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് അല്ലെ, 100 സ്യൂട്ട് കേസസ് കവർ ചെയ്യാനായിട്ട്. സോ നമുക്ക് ഇവിടെ ബ്രെഡ്ത് തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇല്ലാത്തത്? ലെങ്ത് ആണ് ഇല്ലാത്തത്. സോ നമുക്ക് ഏരിയ ഓഫ് ക്ലോത്ത് എന്ന് പറയുന്നത് നമുക്ക് എന്തെന്ന് എഴുതാം? എൽ ഇൻറ്റു ബി എന്ന് എഴുതാം അല്ലെ. ദെൻ ഇസ് ഈക്വൽ ടു എന്താ നമ്മുടെ ഏരിയ ഇവിടെ കിട്ടിയിരിക്കുന്നത്? 13,824. ഇനി ലെങ്ത് നമുക്ക് അറിയില്ല, നമുക്ക് ബ്രെഡ്ത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 96 ആണെന്നുള്ളത് അല്ലെ. അത് ക്ലിയർ ആയി എന്റെ മക്കൾസിന് ഞാൻ എങ്ങനെയാണ് ഇത് എഴുതുന്നതെന്നുള്ളത്? ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. ഇനി ഏരിയ ഓഫ് ക്ലോത്ത് എങ്ങനെയാണ് എടുത്തത്? നമ്മുടെ ക്വസ്റ്റ്യനകത്ത് വിത്ത് ഉണ്ട്, ലെങ്ത് ആണ് നമുക്ക് ഇല്ലാത്തത്. സോ നമുക്കറിയാം ക്ലോത്തിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഫോർമുല, അതൊരു റെക്റ്റാംഗിൾ ഷേപ്പിലുള്ള ഒരു ടർപോളിൻ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫോർമുല എന്തായിരിക്കും? എൽ ഇൻറ്റു ബി ആയിരിക്കും. നമ്മൾ അത് വെച്ചിട്ടാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. സോ നമുക്ക് പറയാം ഏരിയ ഓഫ് ക്ലോത്ത് എൽ ഇൻറ്റു ബി ആണ്. അതെന്തിന് ഈക്വലാണ്? മറ്റേ ആ സ്യൂട്ട് കേസിന്റെ സർഫസ് ഏരിയക്ക് ഈക്വൽ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ ബി ഉണ്ട്, എൽ ഇല്ല അല്ലേ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളു അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? എൽ ഇൻറ്റു 96 ഈക്വൽസ് 13,824. ഇനി നമുക്ക് എൽ ഇസ് ഈക്വൽ ടു 13,824 ഡിവൈഡഡ് ബൈ എന്താണ്? ഞാനിവിടെ ഡിവിഷൻ ഇടാൻ കാരണം എന്താ? ദേ ഈ നമുക്ക് കണ്ടുപിടിക്കാൻ പോണത് എല്ലിന്റെ വാല്യൂ ആണ്. സോ കൂടെയുള്ള 96 ദേ നമ്മൾ ഇങ്ങോട്ട് അങ്ങ് ട്രാൻസ്പോസ് ചെയ്യും. ട്രാൻസ്പോസ് ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇൻറ്റു എന്തായിട്ട് മാറും? ഡിവിഷൻ ആയിട്ട് മാറുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഡിവിഷൻ ഇട്ട് വെച്ചത്. ദെൻ ഡിവൈഡഡ് ബൈ 96. ഇനി ഇത് നമുക്ക് ചെയ്യാം. എന്താണ് ആൻസർ കിട്ടുന്നതെന്ന് നോക്കാം. 96 ഞാൻ ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. 13,824. അപ്പൊ 96 വൺസ് ആർ 96, 2, 9, 10, 11, 12, 13 അല്ലെ, 4, 2, ദെൻ 96 ഇൻറ്റു 4, 6 ഫോർസ് ആർ 24, 2, 9 ഫോർസ് ആർ 36, 38. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ 4 ഇട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് 384 എന്ന് വന്നു. മൈനസ് ചെയ്യുമ്പോഴത്തേക്ക് 12, 11, 12, ഇവിടെ 8, ദെൻ ഇവിടെ 3, ദെൻ ദേ ഇവിടെ ഒരു 4 ബാലൻസ് ഉണ്ടല്ലോ, ആ 4 ഇങ്ങോട്ട് ഇറക്കി. അപ്പൊ നമുക്കറിയാം 96 ഇൻറ്റു 4, 384 ആണ്. അപ്പൊ നമ്മളിവിടെ 4 ഇട്ട് കൊടുത്തു, ഇവിടെ 384 എഴുതി, 0, 0, 0. അപ്പൊ നമുക്ക് എത്രയുടെ ആൻസർ കിട്ടിയത്? ഡിവൈഡ് ചെയ്ത് നോക്കിയപ്പം 144. അപ്പൊ അത് നമുക്ക് ഇവിടെ എടുത്ത് എഴുതാം. അപ്പൊ 144 സെന്റിമീറ്റർ അല്ലെ. അപ്പൊ ഇപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, എത്ര നീളമുള്ള തുണിയാണ് നമ്മുടെ ഈ സ്യൂട്ട് കേസ് കവർ ചെയ്യാൻ വേണ്ടുള്ളത്. അയ്യോ, സ്യൂട്ട് കേസിന് പകരം മാച്ച് ബോക്സ് കണ്ടിട്ട് ചിരി വരുന്നു എൻ്റെ. ഇതെല്ലാം എടുത്ത് കാണിക്കാൻ പറ്റുമോ എക്സാമ്പിൾ ആയിട്ട്? ഓക്കെ, അവിടെ ഇരുന്ന് കളിയാക്കല്ലേ.
ഓക്കേ അപ്പോൾ ദേ നമ്മുടെ നമുക്ക് എന്ത് മനസ്സിലായി 144 സെന്റിമീറ്റർ നീളമുള്ള അതേപോലെ 96 സെന്റിമീറ്റർ ബ്രെഡ്തും ഉള്ള ഒരു ക്ലോത്ത് ആണ് നമുക്ക് ഒരു സ്യൂട്ട് കേസ് കവർ ചെയ്യാൻ വേണ്ടിയുള്ളതെന്ന് നമുക്ക് പിടികിട്ടി പക്ഷേ നമ്മളടുത്ത് എന്ത് ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യനകത്ത് 100 സ്യൂട്ട് കേസസ് അല്ല ഇതേപോലത്തെ 100 സ്യൂട്ട് കേസസ് കവർ ചെയ്യാൻ എത്ര നീളമുള്ള തുണി വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി ഒരു സ്യൂട്ട് കേസ് കവർ ചെയ്യാനുള്ള ക്ലോത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 144 ആണെങ്കിൽ 100 എണ്ണത്തിന് എത്രയായിരിക്കും 144 × 100 is equal to എത്രയാണ് 144 സെന്റിമീറ്റർ കണ്ട ഒരു സ്യൂട്ട് കേസ് കവർ ചെയ്യാനുള്ള ക്ലോത്തിന്റെ നീളം എന്ന് പറയുന്നത് 144 സെന്റിമീറ്റർ ആണ് അപ്പോൾ 100 എണ്ണത്തിന് എത്രയായിരിക്കും 144 × 100 നമുക്ക് ചെയ്യാമുണ്ട് അപ്പോൾ നമുക്ക് എഴുതാം therefore length of cloth Required to cover 100 such suitcases is equal to ഒരെണ്ണത്തിന് 144 അപ്പൊ 100 എണ്ണത്തിന് ഇൻറ്റു 100 അല്ലെ അപ്പൊ നമുക്ക് എത്രയും കിട്ടിയത് 144 ഇവിടുത്തെ രണ്ട് സീറോസ് എന്താണ് ഇത് സെന്റിമീറ്റർ എന്താണ് ഇനി നമ്മൾ ചെയ്യേണ്ടുള്ള ആ പരിപാടി എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ നമ്മുടെ ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിട്ടുണ്ട് എത്ര മീറ്റർ നീളമുള്ള തുണി ക്ലോത്ത് ആണ് ടെർപോളിൻ ക്ലോത്ത് ആണ് വേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് സെന്റിമീറ്ററിലാണ് സോ നമ്മൾ മീറ്ററിനകത്തോട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യണം അപ്പം നമുക്ക് കൺവേർട്ട് ചെയ്യാം എത്ര മീറ്റർ വേണമെന്നല്ലേ അപ്പം നമ്മൾ മീറ്ററിലോട്ട് എങ്ങനെയാക്കുക സെന്റിമീറ്ററിനെ മീറ്ററിലോട്ടാക്കാൻ 100 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി അപ്പം നമുക്ക് എങ്ങനെ എഴുതാം 144 ഡിവൈഡഡ് ബൈ 100 ഏ ഇതും ഇതും കട്ടായി പോകും ബാക്കി ഇവിടെ എത്രയുള്ളത് 144 കണ്ടോ ഈസി അല്ലായിരുന്നു ചെയ്യാനായിട്ട് അപ്പൊ ഇത് മാത്രമേ ലാസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കണേ നമ്മൾ കണ്ടെത്തുന്ന സെന്റിമീറ്ററിലാണ് നമുക്ക് വേണ്ടത് എത്ര മീറ്റർ ക്ലോത്ത് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത് സോ നമ്മൾ ഇതിനെ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യണം സെന്റിമീറ്ററിനെ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യാൻ എന്തുകൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത് 100 കൊണ്ട് അത് മാത്രമേ എന്റെ മക്കൾസ് മറന്നു പോകരുത് കേട്ടോ അപ്പൊ നമുക്ക് എത്ര കിട്ടിയ ആൻസർ 144 മീറ്റർ ഈസി അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ നല്ല രസമുള്ള പരിപാടിയായിരുന്നു അല്ലേ അപ്പൊ ഒരു സ്യൂട്ട് ആദ്യമേ നമ്മൾ എങ്ങനെയായിരുന്നു കണ്ടുപിടിച്ചത് ഒരു സ്യൂട്ട് കേസ് കവർ ചെയ്യാനുള്ള കവർ ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വേണമായിരുന്നു ക്ലോത്ത് എത്ര വേണമെന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചത് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു നമ്മുടെ സ്യൂട്ട് കേസിൻ്റെ ടോട്ടൽ സർഫസ് ഏരിയ കണ്ടുപിടിച്ചു അപ്പോൾ ഫുൾ ഏരിയ കിട്ടി അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി ഇതിനെ കവർ ചെയ്യാനുള്ള ആ ക്ലോത്തിൻ്റെ ഏരിയയും ഈ സ്യൂട്ട് കേസിൻ്റെ ഏരിയയും ഒന്ന് തന്നെയായിരിക്കും കാരണം ഒരു കുഞ്ഞു തുണി കൊണ്ടുവന്നിട്ട് ഇത് മൂടാൻ പറഞ്ഞാൽ പറ്റുമോ ഇല്ലല്ലോ ഇതിൻ്റെ അത്രയും ഏരിയ ഉള്ള ക്ലോത്ത് തന്നെ വേണ്ടേ ഇത് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് പിടിയിട്ട് രണ്ടിൻ്റെ ഏരിയ ഈക്വൽ ആണെന്ന് അത് വെച്ചിട്ട് നമ്മൾ എന്ത് കണ്ടുപിടിച്ചു നമ്മുടെ ക്ലോത്തിൻ്റെ ലെങ്ത് അങ്ങ് നമ്മൾ കണ്ടുപിടിച്ചു പിന്നെ എന്താണ് നമ്മൾ ചെയ്തത് നമ്മൾ പിന്നെ എന്ത് ചെയ്തു നമുക്ക് വേണ്ടുള്ളത് ഒരു സ്യൂട്ട് കേസിൻ്റെ ആണ് നമ്മൾ കണ്ടുപിടിച്ചത് പക്ഷെ നമുക്ക് വേണ്ടുള്ളത് 100 സ്യൂട്ട് കേസസിൻ്റെ ആയിരുന്നു സോ നമ്മൾ എന്ത് ചെയ്തു 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു അപ്പം നമുക്ക് 100 സ്യൂട്ട് കേസസ് കവർ ചെയ്യാനുള്ള എന്താണ് ആ ക്ലോത്തിൻ്റെ ലെങ്ത് കിട്ടി അപ്പോഴും നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് അതുപോലെ അല്ലേ മീറ്ററിൽ കണ്ടുപിടിക്കണം സോ നമ്മൾ എന്ത് ചെയ്തു സെന്റിമീറ്ററിനെ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യാൻ 100 കൊണ്ട് ഡിവൈഡ് ചെയ്തു അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തു ഓക്കെ അപ്പൊ ഈസി ആയിരുന്നല്ലോ അപ്പോൾ ഇനിയിപ്പോ എന്താ നമ്മുടെ അടുത്ത പരിപാടി തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുക ഓക്കെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾസ്
പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് അതിനു വേണ്ടിയിട്ട് മാക്സിമം ഷെയർ ചെയ്യുക ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക ഓക്കെ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം ബൈ സ്റ്റുഡൻസ്